ഒരിക്കൽ എലോൺ മസ്കിനോട് ഒരു സുഹൃത്ത് ചോദിച്ചു, അങ്ങ് എങ്ങനെയാണ് ഇത്രയും വലിയ സമ്പന്നനായത്? എലോൺ മസ്ക് പറഞ്ഞു, വളരെ നിസ്സാരം. ഞാൻ എന്റെ അടുത്ത 10 വർഷത്തേക്കുള്ള ലക്ഷ്യങ്ങളെ എഴുതി വെക്കാറുണ്ട്. ചോദ്യം ചോദിച്ച ആൾ പറഞ്ഞു, അതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരില്ലേ? എലോൺ മസ്ക് പറഞ്ഞു, ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യമാണ് ഇതിൽ പ്രധാനം. ഈ 10 വർഷത്തെ ഗോൾ എഴുതിയതിനു ശേഷം ഇതിനെ എങ്ങനെ 1 വർഷം കൊണ്ട് നേടാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. ചോദ്യം ചോദിച്ച ആള് അല്പം ആശയക്കുഴപ്പത്തിലായി. അദ്ദേഹം അല്പം നിരാശയോടെ പറഞ്ഞു, 10 വർഷം കൊണ്ട് നേടാവുന്ന ഒരു കാര്യം എങ്ങനെയാണ് ഒരാൾക്ക് 1 വർഷം കൊണ്ട് നേടാൻ കഴിയുന്നത്? അത് സംഭവിക്കില്ലല്ലോ, അതൊരിക്കലും നടക്കില്ല. എലോൺ മസ്ക് പറഞ്ഞു, അത് അസാധ്യമാണെന്ന് സുഹൃത്തെ എനിക്കും അറിയും. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത് 10 വർഷം കൊണ്ടേ ചെയ്യാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നവരെക്കാളും എനിക്ക് ഒരുപാട് മുന്നിലെത്താൻ കഴിയുന്നില്ല. ഇതാണ് എന്റെ വിജയ രഹസ്യം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതല്ലേ യഥാർത്ഥ മൈൻഡ് സെറ്റ്? വലുതായി ചിന്തിക്കൂ, പെട്ടെന്ന് ആക്ഷൻ എടുക്കൂ. ഓൾ ദി ബെസ്റ്റ്.